ചടങ്ങ് ധന്യവാക്കാനെത്തിയ കേരളത്തിലെയും രാജ്യത്തെയും സുപ്രസിദ്ധ ചിത്രകാരന്മാരിൽ പ്രമുഖരായിട്ടുള്ള ശ്രീ ദത്തൻ സാർ, ശ്രീ ജോർജ് സാർ, വളരെ ചുരുങ്ങിയ ദിവസത്തെ പരിചയം മാത്രമാണുള്ളത്. ശ്രീ ആദർശ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ച വട്ടിയൂർക്കാവിൻ്റെ MLA ചില അസൗകര്യങ്ങൾ കാരണം എത്താൻ കഴിയില്ല, പകരം എത്തുമോ എന്ന് എന്നെ അറച്ചറച്ചെന്ന് ദോഷിച്ചു പറയുന്നത്. അപ്പോഴത്തേക്ക് അപ്പോഴൊരാളെ വിളിക്കുമ്പോൾ ഉണ്ടാകാവുന്ന മാനസികമായ പ്രയാസം, ബുദ്ധിമുട്ടും അതെന്തായിരിക്കുമെന്ന് കരുതിയിട്ടായിരിക്കും. ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ ഇങ്ങനെയൊരു ചടങ്ങ് ഞങ്ങൾ രാഷ്ട്രീയ ബോധത്തിൽ 10,000 ആളുകൾ പങ്കെടുക്കുന്ന പരിപാടി പങ്കെടുക്കാറുണ്ട്, മറ്റു ചില പരിപാടി. പക്ഷേ പങ്കെടുക്കുന്ന ആളിൻ്റെ തന്നെ സൃഷ്ടിയുടെ മൂല്യം കൊണ്ട് ഇങ്ങനെ ഒരു കലാപരിപാടി, അതിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ അല്ലെങ്കിൽ അത് ഉദ്ഘാടനം നിർവഹിക്കാൻ എന്ത് സവിശേഷമായ ഗുണമാണ് എനിക്കുള്ളത് എന്ന് വിളിച്ചപ്പോൾ ഞാൻ ആലോചിച്ചു. എങ്കിലും ഒരു സർക്കാരിൻ്റെ ഒരു പ്രതിനിധിയായിട്ടുള്ള ഒരാളെന്ന നിലയിൽ എന്നെ സ്നേഹത്തോടെ, അതിലേറെ താല്പര്യത്തോടെയും വിളിക്കുമ്പോൾ ഞാൻ അതിലേറെ അഭിമാനത്തോടെയാണ് ഈ ചടങ്ങിലേക്ക് എത്തിയത്. എന്നെപ്പോലും ശരാശരി സാമൂഹ്യ പ്രവർത്തകരുടെ രാഷ്ട്രീയ ബോധമുണ്ട്. ഇതുപോലൊരു ചിത്രങ്ങളെല്ലാം കൊണ്ട് ആ ചിത്രത്തിനകത്ത് ആ സൃഷ്ടിക്ക് രൂപം കൊടുക്കുന്ന കലാകാരൻ്റെ ഉള്ളിലുള്ളൊരു വീർപ്പുമുട്ടലെന്നോ പ്രസവവേദനയെന്നോ അത് സൃഷ്ടിയുടെ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നത് വരെ അയാൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളെന്നോ ആ സൃഷ്ടി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് അനുഭവിക്കാൻ കഴിയുന്നൊരു സംതൃപ്തി എന്തെന്നോ അത് പൂർത്തീകരണത്തിലൂടെ സമൂഹത്തിലേക്ക് അയാൾ നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം എന്തെന്നോ ഒക്കെ ഉൾക്കൊള്ളാനോ വിശദീകരിക്കാനോ പലപ്പോഴും കഴിയുമെന്ന് വരില്ല. എങ്കിലും നമ്മുടെ നാട്ടിലെ ശരാശരി മനുഷ്യൻ്റെ നിറങ്ങളെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ, കാഴ്ചപ്പാടുകളിൽ മറ്റൊരു നിറത്തിലുമില്ലാത്ത സവിശേഷത ഒട്ടേറെ കാര്യങ്ങളിൽ പ്രകടിപ്പിക്കുന്നൊരു നിറമയും വ്യത്യസ്തതയാണ് നീലയിൽ. അങ്ങനെ നീലയുടെ വകഭേദങ്ങൾ ഉയർത്തിക്കൊണ്ട് തൻ്റെ ഉള്ളിലുള്ള കലാകാരൻ്റെ ഭാവനയെ അല്ലെങ്കിൽ സമൂഹത്തെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും അത് അനുഭവിക്കുന്ന മനുഷ്യൻ്റെ ഉള്ളിലെ വികാരങ്ങളെയുമെല്ലാം ഈ നീല എന്ന ചിത്രത്തിൽ ചിത്രരൂപത്തിൽ സന്നിവേശിപ്പിച്ച് ഒരു പുസ്തകത്തിനകത്ത് എഴുതി വിശദീകരിക്കാവുന്നതോ അല്ലെങ്കിൽ അരമണിക്കൂറോ 1 മണിക്കൂറോ ഒരു പ്രഭാഷണത്തിലൂടെ മറ്റൊരാളിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നതോ ഒക്കെ ആയിട്ടുള്ള ഒരാശയത്തെ വളരെ ചുരുങ്ങിയൊരു പ്രതലത്തിനകത്ത് ഉള്ളടക്കം ചെയ്യുക എന്നൊരു ഹിമാലയൻ ടാസ്ക്കാണ് ഇവിടെ ആദർശ് തൻ്റെ ഈ ചിത്രകലയിലൂടെ പ്രകടിപ്പിച്ചിട്ടുള്ളത് എന്നാണ് എൻ്റെ ശരാശരി മനസ്സ് വിലയിരുത്തുന്നത്. അങ്ങനെ തൻ്റെ ഉള്ളിലുള്ള ആശയങ്ങൾ, അഭിപ്രായങ്ങൾ, അനുഭൂതികൾ, പ്രതിഷേധങ്ങൾ, പിന്നെ തൻ്റെ മനസ്സിലുണ്ടാകുന്ന ഭാവനകൾ ഒക്കെ ആയിട്ടാണ് ചിലതിനെയൊക്കെ കാണുക. ഓരോരുത്തർക്കും അവരവരുടെ ഭാവനയിൽ ഈ ചിത്രങ്ങൾക്ക് ഓരോ വ്യാഖ്യാനങ്ങൾ നൽകാൻ കഴിയും. അങ്ങനെ വ്യത്യസ്തങ്ങളായ ആംഗിളുകളിൽ നിന്നുകൊണ്ട് ഈ ചിത്രങ്ങളെ കാണുന്നവർക്ക് അവരുടെ ഉള്ളിലുള്ള വികാരങ്ങൾ, കാഴ്ചപ്പാടുകൾ, വിഷയങ്ങളോടുള്ള അവരുടെ നിലപാടുകൾ ഒക്കെ വളരെ ധീരമായി പ്രകടിപ്പിക്കുവാനുള്ള പരിശ്രമമാണ് ഈ ചിത്രങ്ങളിലൂടെ പ്രിയപ്പെട്ട സുഹൃത്തും ജീവനക്കാരനും ഇതിലെല്ലാം ഉപരി ജന്മസിദ്ധമായി ലഭിച്ച തൻ്റെ കഴിവ് കൊണ്ട് കലാകാരൻ എന്ന ഏറ്റവും മഹത്തരമായ പദത്തിന് അർഹനാവുകയും ചെയ്ത ശ്രീ ആദർശ് തൻ്റെ ഈ എക്സിബിഷനിലൂടെ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഞാൻ മറ്റു ദീർഘമായ വിഷയങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇത്തരം ചിത്രങ്ങൾ വിപണിയിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ ഇവ വിൽക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ
നേരത്തെ സംസ്ഥാന ഗവൺമെൻറ് വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട ഹാൻഡിക്രാഫ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ചെയർമാനായിരുന്ന ഒരാൾ നിലയിൽ അവിടെ ചിത്രങ്ങളുടെ എക്സിബിഷനുകളും മേളകളും സംഘടിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചിത്രങ്ങൾക്ക് മൂല്യങ്ങൾ എങ്ങനെയാണ് നിശ്ചയിക്കുക എന്ന് ചോദിച്ചാൽ പിക്കാസോയുടെ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെയും എല്ലാ കാലത്തെയും സമ്പാദ്യങ്ങളുടെ എത്രയോ ഇരട്ടി നൽകി അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ പിന്നീട് ആളുകൾക്ക് വായിക്കും. അതുകൊണ്ട് ആദർശങ്ങൾ തീരുമാനിക്കുന്നത് ഇതെന്ത് വേണം. അത്തരത്തിൽ ഒരാവശ്യത്തിന് ഒരു പ്രതിനിധി, ഒരു സർക്കാരുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിൻ്റെ പ്രതിനിധി അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അതിനും പുതിയ പുതിയ സൃഷ്ടികൾ ഉണ്ടാകാൻ ഞാൻ ജന്മം കൊടുക്കുന്ന അല്ലെങ്കിൽ ജീവൻ കൊടുക്കുന്ന ഈ സൃഷ്ടികളെല്ലാം എൻ്റെ വീടിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക മൂലയിലിരുന്ന് ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും കാണുന്നതിനപ്പുറത്ത് ഇതൊക്കെ വാങ്ങാനും ഇതൊക്കെ കാണാനും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകളും ആ സമൂഹത്തിലേക്കുമെല്ലാം ഇത് കൂടുതൽ കൂടുതൽ ആവശ്യക്കാർ അന്വേഷിച്ചു വരികയും അതിലൂടെ തൻ്റെ ചിത്രകലയിലൂടെ നാടും ലോകവും സമൂഹവും ഇതിൻ്റെ അർത്ഥവ്യാപ്തികൾ നമ്മൾ കാണുന്നതിനേക്കാൾ കൃത്യതയോടെ ഓരോ ചെറു സൂക്ഷ്മ കണങ്ങളെയും വിലയിരുത്താൻ കഴിയുന്ന എത്രയോ മഹത്തരായിട്ടുള്ള കലാകാരന്മാർ, വരയ്ക്കുന്നവരെല്ലാവരും ആസ്വദിക്കാൻ കഴിയുന്നവർക്ക് എല്ലാവർക്കും വിലയ്ക്കാൻ കഴിയണമെന്നില്ല. യേശുദാസന്റെ പാട്ട് ഏറ്റവും നന്നായി ആസ്വദിക്കുന്നയാളിൽ ഒട്ടും പാടാൻ കഴിയുന്നയാളാവണമെന്നില്ല. അപ്പം അതുകൊണ്ട് ഈ ചിത്രത്തിൻ്റെ മൂല്യങ്ങളെ വളരെ വലിയ നിലയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു പൊതു കാഴ്ചപ്പാടുള്ള സമൂഹമുണ്ട്. അവരുടെ മുന്നിലേക്കെല്ലാം ഇത് എക്സിബിറ്റ് ചെയ്യാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും KFCയിലെ ജീവനക്കാരൻ എന്ന നിലയിൽ അവിടുത്തെ ട്രെയിനിങ് പോകുന്ന നിലയിലാണ് ഞാൻ സഖാവിനെ, സുഹൃത്തിനെ, കലാകാരനെ ആദ്യമായി പരിചയപ്പെടുക. അങ്ങനെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു ജീവനക്കാരൻ അതുമായി ബന്ധപ്പെട്ട ചില സൗഹൃദങ്ങൾക്കപ്പുറത്ത് ഇങ്ങനെ ഒരു കലാകാരനാണെന്നോ ഇത്രയേറെ മൂല്യങ്ങളുള്ള ചിത്രങ്ങളും ഇവയെല്ലാം സൃഷ്ടിപരമായി രൂപം കൊടുക്കാൻ കഴിയുന്ന വലിയൊരു ഭാവനയുടെ ഉടമയാണെന്നൊന്നും നമുക്കറിയാൻ വേണ്ടി കഴിയില്ല. എന്തായാലും വളരെ മൂല്യവത്തായിട്ടുള്ള ചിത്രങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇത് നന്നായി ആസ്വദിക്കാനും വിലയിരുത്താനും ഒക്കെ കഴിയുന്ന പുതിയ കാലത്തെയും പഴയ കാലത്തെയും പ്രമുഖരായ ചിത്രകാരന്മാരുടെ അല്ലെങ്കിൽ ജഡ്ജിമാരുടെയൊക്കെ മുന്നിലേക്ക് ഇതിനെ എത്തിക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അതിന് പഴയ കാലത്തിനേക്കാൾ വിശാലമായ പ്ലാറ്റ്ഫോമുകൾ നമ്മുടെ മുന്നിലുണ്ട്. വിവരസാങ്കേതിക വിനിമയ വിദ്യയുടെ വിസ്ഫോടനകരമായ പുതിയ വളർച്ചയുടെ സാധ്യതകൾ, അത് സമൂഹ മാധ്യമത്തിൻ്റെ അനന്തമായ സാധ്യതകൾ, ഇവയെല്ലാം നമുക്കെല്ലാവർക്കും കൂട്ടായി പ്രയോജനപ്പെടുത്തി സമൂഹത്തിൻ്റെ മുന്നിലേക്ക്, കാണാൻ ആഗ്രഹിക്കുന്നവരുടെ കണ്ണുകളുടെ മുന്നിലേക്ക്, ആസ്വദിക്കാനുള്ള വിശാലമായ മനസ്സുള്ളവരുടെ മനസ്സിൻ്റെ അകത്തളങ്ങളിലേക്ക് ഒക്കെ നമുക്ക് എറിഞ്ഞു കൊടുക്കാൻ കഴിയണം. അവർക്ക് സംഭാവനയായി സമർപ്പിക്കാൻ കഴിയണം. അവർക്ക് കാഴ്ച വസ്തുവായി അവരുടെ കണ്ണിന്, മനസ്സിന് ഒക്കെ ഇമ്പം പകരുന്ന ഈ ചിത്രങ്ങൾ എല്ലായിടത്തേക്കും എത്തിക്കാൻ കഴിയണം. ഇതൊരു തുടക്കമെന്ന നിലയിൽ മഹാസംരംഭമായി തുടർന്ന് മാറാൻ ആദർശിൻ്റെ ഈ ചിത്രകലയ്ക്ക് കഴിയട്ടെ എന്ന് അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ ആഗ്രഹിച്ചുകൊണ്ട് വേദിയിലും സദസ്സിലുമെല്ലാമുള്ള ഏറെ ബഹുമാന്യരും പ്രിയപ്പെട്ടവരുടെയും അനുവാദത്തോടെയും അനുഗ്രഹത്തോടെയും ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. പിന്നെ ഞാൻ എൻ്റെ എക്സിബിഷൻ്റെ കാര്യം ആദർശ് 3-4 വർഷത്തിന് മുമ്പ് ആദർശ് പഠിക്കാൻ വന്നിരുന്നു. അപ്പോഴേ എൻ്റെ അടുത്ത് ഇങ്ങനെ ആദർശ് ഒരു ഐഡിയ പറഞ്ഞിരുന്നു, സ്വന്തമായിട്ട് ഒരു സൃഷ്ടി ചെയ്യണം, സ്വന്തം ഐഡിയാസ് എക്സ്പ്രസ് ചെയ്യണം, പിന്നെ വേറെ പടങ്ങൾ മറ്റ് ആർട്ടിസ്റ്റുകൾക്കാണ് വ്യത്യാസമായിട്ട് ആദർശിന് എന്തെങ്കിലും എക്സ്പ്രസ് ചെയ്യണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ആദ്യമേ എൻ്റെ അടുത്ത് 1-2 പുതിയ പടങ്ങൾ വരച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ബ്ലൂ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, അത് പീസ് ആൻഡ് ഇത് കാണിക്കുന്ന ഒരു കാണാനായതുകൊണ്ട് എല്ലാ പടങ്ങളും നീല ഇട്ട് കൊടുക്കണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെയാണ് ആദർശിന് തുടങ്ങിയത്. ഓരോ പടങ്ങളും മിക്കവാറും എനിക്ക് അയക്കാറുണ്ട്, കംപ്ലീറ്റ് ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം പറയാനായിട്ട് എനിക്ക് അയക്കാറുണ്ട്. അപ്പോഴെനിക്ക് ആദർശിൻ്റെ ആദ്യമേ എനിക്ക് മനസ്സിലായി, ആദർശിന് ഭയങ്കര
ഇത്രയും വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകളുണ്ട്. ബാക്കി എല്ലാവരും നോക്കി പടം വരച്ചിങ്ങനെ പോകുന്നതാണ്. അപ്പൊ ഇതിന് 3 പടങ്ങൾ ഞാൻ പ്രത്യേകം പറയണമെന്ന് ആഗ്രഹിക്കുന്നു. ഏറ്റവും ആദ്യം എഴുതുന്ന ഒരു പടമാണ് ഒരു ബോട്ടിന്റെ. അത് സാധാരണ ആർട്ടിസ്റ്റുകളെക്കാളും ഹൈ ലെവലിലുള്ള ഒരു സ്ട്രോക്സ് ആണ് അതിൽ വന്നിട്ടുള്ളത്. അത് പ്രത്യേകം പറയാം. പിന്നെ ഒന്ന് ഇവിടെ ഒരു പടം എനിക്കുണ്ട്. ഒരു കാടിന് നമുക്കത് നോക്കുമ്പോൾ തന്നെ നമുക്ക് കുളിരിന്റെ എഫക്റ്റ് വരുന്നുണ്ട്. അത് വരുത്താനായിട്ട് ശരിക്കും അതിന് കുറച്ച് പ്രയാസമാണ്. പിന്നെ എൻ്റെ നേരെ പുറവശത്തൊരു പടം അത് ഈ മഞ്ഞ് വീണിട്ട് വെള്ളം ഇങ്ങനെ നിൽക്കുന്നു. ആ എഫക്റ്റ് വരാനായിട്ട് ശരിക്കും കുറേ പ്രയാസമാണ്. പക്ഷെ ആദർശ് ഈ 3 എഫക്റ്റും നല്ലതായിട്ട് വരുത്തിയിട്ടുണ്ട്. സാധാരണ ഒരു അമേച്ചർ ആർട്ടിസ്റ്റിനെക്കാളും വളരെ ഹൈ ലെവലിൽ പോയിട്ടുണ്ട്. ഈ ആദർശ് ഇതുപോലെയുള്ള നല്ല നല്ല എക്സിബിഷൻസ് ഇനി ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു, ആശംസിക്കുന്നു. സാധാരണ ഇങ്ങനെ പലരും വരാറുണ്ട്. അതേതെങ്കിലും ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ പോയിട്ട് ഒരു മാസം 2 മാസം വരച്ചിരിക്കുന്ന ഉടനെ അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ആളുകൾ. അപ്പൊ അവരെ ഭയം അങ്ങനെ ഇതെന്ന് പറഞ്ഞാൽ ഒരു ജീവിതത്തിന്റെ ഒരു വളരെ പ്രയത്നിച്ചുണ്ടാക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ജനസമായിട്ട് കിട്ടുന്നതാണ്. അത് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതിൻ്റെ പിന്നിലുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരും പെട്ടെന്ന് വന്ന് 3 മാസം ഒക്കെ പോകുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാളാണോ ആദർശം അറിയില്ല. പക്ഷെ ആദർശത്തിന്റെ സംസാരത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി ഉള്ളിൽ ഒരുപാട് അർത്ഥം ആളിക്കിടക്കുന്ന ഒരു ഫീലിംഗ് അത് ആദർശത്തിന്റെ ഉള്ളിലുണ്ടെന്ന് ആ ഒരു ഏകീശ്വരക്കാരും ഇന്ന് ഞാൻ ചിത്രങ്ങൾ കണ്ടപ്പോൾ സത്യത്തിൽ ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നു. ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെ അതേ രീതിയിലാണ് ആദർശ് ഇവിടെ ആദർശിന്റെ ചിത്രങ്ങൾ കാണാൻ കഴിയുന്നത്. വളരെ പ്രൊഫഷണലാണ്. ഒരിക്കലും ആദർശ ചിത്രങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല ക്രാഫ്റ്റുണ്ട്, നല്ല ഭാവനയുണ്ട്, ഒരുപാട് അധ്വാനത്തിന്റെ പുറകിൽ ഇത് ആദർശം 3 മാസം കൊണ്ടോ 3 വർഷം കൊണ്ടോ ഉണ്ടാക്കിയെടുത്തതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരുപാട് ഇതിന്റെ പുറകിൽ അധ്വാനമുണ്ട്. അധ്വാനത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് എന്ന് മാത്രമല്ല, ആദർശത്തിന് ഈ സാധാരണ ഫോട്ടോഗ്രാഫി നമ്മൾ കാണുന്ന അതിൽ നിന്ന് വളരെ വേഗം മാറാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അത് നല്ല ഒരു ആർട്ടിസ്റ്റിന് വേണ്ടുന്ന ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റം ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അതെന്ന് പറയുന്നില്ല. ചിലര് വരയ്ക്കാൻ തുടങ്ങുന്ന കാലം മുതൽ 90 വയസ്സായാലും ഒരുപോലെ വരച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും ഒരു പ്രോഗ്രസ് കിട്ടത്തില്ല, പ്രോഗ്രസ് കാണത്തില്ല. അപ്പൊ ആദർശത്തിന്റെ അനുഗ്രഹം ഈ ചിത്രങ്ങൾ നോക്കുമ്പോഴേ പിന്നെ ഒരു നീല അങ്ങനെ നീല കളറെടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉടൻ അത് നല്ല രീതിയിൽ ആക്കി എടുക്കുക എന്നൊക്കെ പറയുന്നത് ആ നീല കളറിന്റെ 3 മാസത്തിന്റെ കരുത്തൊക്കെ നല്ല ഫീലിൽ ഉള്ളിൽ അനുഭവിച്ചിട്ട് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എനിക്കിവിടെ പേര് വന്നപ്പോഴത്തെ ഈ പാബ്ലോ പിക്കാസോ എന്ന് പറഞ്ഞ ലോകപ്രസിദ്ധനായ ചിത്രകാരനുണ്ട്. അദ്ദേഹത്തിന് പല പീരീഡുണ്ട്. അദ്ദേഹം ഒന്നിലൊരു ബ്ലൂ പീരീഡ്. ആ കാലം മുഴുവൻ കുറേ വർഷക്കാലം അദ്ദേഹം നീല നിറങ്ങളാണ് ഉപയോഗിച്ചത്. അത് ക്യൂബിസത്തിലായിരുന്നാലും മറ്റു രീതിയിലായിരുന്നാലും അതുപോലെ ഇവിടെ
കയറി വന്നുകൊണ്ട് തന്നെ ഈ ബ്ലൂ ആ നീല ഉപയോഗിച്ചിരിക്കുന്നതിൻ്റെ പ്രത്യേകത അതങ്ങനെ എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയത്തില്ല. നല്ല പരിശീലനവും നല്ല ആ ഒരു ചിന്തയും അല്ലെങ്കിൽ ആ മനസ്സിൽ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടിട്ട് മാത്രമേ അങ്ങനെ ഒരു ആർട്ടിസ്റ്റിന് ചെയ്യാൻ കഴിയത്തുള്ളൂ. സത്യത്തിൽ ഞാൻ ഇന്ന് ഇവിടെ നിന്ന് ഈ ചിത്രങ്ങൾ കാണുകയും ഇവിടെ സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ വളരെ വളരെ സന്തോഷമാണ്. ഈ ഇടയ്ക്ക് 3-4 ചിത്ര പ്രദർശനത്തിന് ഞാൻ വന്നു. അപ്പോൾ ഈ ചിത്രകലാപരീക്ഷയ്ക്ക് ഒത്തിരി ചിത്രങ്ങൾ അതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന, ഒരിക്കലും ഇങ്ങനെ ഓഫീസിൽ ജോലി ചെയ്ത് അവിടുത്തെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്ന ഒരു മനുഷ്യൻ ഈ രീതിയിൽ ഇങ്ങനെ ചിന്തിക്കുക, ഇത്രയൊക്കെ കഠിനാധ്വാനം ചെയ്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി എടുക്കുക എന്നൊക്കെ പറയുന്നത്, ഇങ്ങനെ സൃഷ്ടി നടത്തുക എന്നൊക്കെ പറയുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതിൽ മനസ്സിൽ നല്ല കത്തലുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഭയങ്കരമായ ദാഹം ഉണ്ടെങ്കിൽ മാത്രമേ അപ്പൊ അങ്ങനെയുള്ള ഒരു ദാഹമുള്ള ഒരു മനുഷ്യൻ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പൊ ഈ ഓഫീസ് ജോലിക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത് ഒരു വലിയ കലാകാരൻ മനസ്സിലുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ കലാകാരൻ്റെ ഒരു നല്ല ഉൾക്കരുത്ത് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത്. കല ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയതുപോലെ ചിത്രകല എന്ന് പറയുന്ന ലളിത കലകളിൽ ഒന്നല്ല, ബുദ്ധിയുടെയും ഭാവനയുടെയും വലിയൊരു ലോകത്ത് വിഹരിക്കുകയാണ്. ചെറിയ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ലണ്ടനിൽ വെച്ചൊരു ഇന്റർനാഷണൽ എക്സിബിഷൻ നടന്നു. അതിൽ ഏറ്റവും വലിയ കലാസൃഷ്ടി, അത് വലിയ എമൗണ്ടാണ് കൊടുക്കുന്നത്. നമ്മളെ കേരള ഗവൺമെന്റിന്റെ ബഡ്ജറ്റിനെക്കാളും എത്രയോ ഇരട്ടി കാശ് അതിന് കിട്ടുന്നത്. ആ വർഷം തിരഞ്ഞെടുത്തത് ഒരു കാളയെ 3ആയിട്ട് മുറിച്ച് ഒരു ഗ്ലാസ് കേസിൽ ഒരു പ്രത്യേക കോമ്പോസിഷനിൽ വെച്ചിരിക്കുന്നു. നമുക്ക് എങ്ങനെ ആസ്വദിക്കാൻ കഴിയും? എങ്ങനെ നമുക്ക് അതിൻ്റെ അടുത്ത് പോയി നിന്ന് നോക്കാൻ കഴിയും? അപ്പം കല അങ്ങനെ മാറിയിരിക്കുകയാണ്. അപ്പം ആ മാറ്റം അത് ഈ കല, സാഹിത്യം, ശാസ്ത്രം, സയൻസിനെ ഒന്നും ആർക്കും പിടിച്ചു കിട്ടാൻ പറ്റില്ല. അത് കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. ആ മാറ്റം നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മളിവിടെ നിന്ന് കുറ്റിയടിച്ച പോലെ നിന്ന് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ വളരെ വേഗം കടന്നു പോകും. നമ്മൾക്ക് ഒരിക്കലും ഇതിനോടൊപ്പം യാത്ര ചെയ്യാൻ കഴിയുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ പിന്നെ സ്വാഭാവികമായിട്ട് ഈ ഒരു സാഹിത്യകാരന് പേനയും പെൻസിലും മാത്രമല്ല, ഒരു ചിത്രകാരനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങളുണ്ട്. അവന് പണം വേണം. ഈ ചിത്രങ്ങൾ ക്യാൻവാസ് വാങ്ങിച്ച് കളറും വാങ്ങിച്ച് വരയ്ക്കാൻ കുറേ കാശ് ചിലവാക്കി. സാധാരണപ്പെട്ട എത്ര കഴിവുണ്ടെങ്കിലും ഒരു പാവപ്പെട്ട ഒരാൾക്ക് ഇങ്ങനെ വരയ്ക്കാൻ കഴിയത്തില്ല. കാരണം അവന് കാശ്, അല്ലെങ്കിൽ അവൻ വരച്ചാൽ ചിത്രം ആരെങ്കിലും വാങ്ങണം. അങ്ങനെയുള്ളൊരു സംസ്കാരം നമുക്കില്ല. അപ്പൊ ആ രീതിയിൽ ഒരു ചിത്രകാരനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രശ്നങ്ങളാണ്. എന്ന് മാത്രമല്ല, ഒരുപാട് കാലത്തെ പ്രവർത്തനം കൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഒന്ന് പിടിച്ചു നിൽക്കാൻ കഴിയും. ഒരു കലാകാരനായി, ചിത്രകാരനായി അംഗീകരിക്കപ്പെടണമെങ്കിൽ അയാൾക്ക് അയാളുടേതായ ശൈലി വേണം. അപ്പോൾ ഒരുപാട് നിരീക്ഷണങ്ങൾ നടത്തിയിട്ട് വേണം അയാൾ സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളായിട്ട് നിൽക്കാൻ. എന്നിട്ട് ഇതെല്ലാം ചെയ്തെല്ലാം പോയി ഓരോ പത്രം ഓഫീസിൽ കയറി ഇറങ്ങി, ചാനലിൽ കയറി ഇറങ്ങി, ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് നമ്മുടെ പ്രശ്നം കൊണ്ട് എന്തെങ്കിലും ഒരു വാർത്ത കൊടുക്കും. അതേസമയം ഇവിടെ ഒരു സീരിയൽ അഭിനയിച്ച ഒരു നടി അവിടെ സെനറ്റ് ഹാളിലോ BJP ഹാളിലോ ഒരു നൃത്തം ചെയ്തു കഴിഞ്ഞാൽ പിറ്റേന്ന് പ്രധാന വാർത്തയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എന്തോ സംഭവിച്ചതുപോലെയുള്ള വാർത്ത. അതിൽ വരികൾ എഴുതിയിരിക്കുന്ന ഡാൻസ് ചെയ്തപ്പോൾ വിയർത്തു, മാലയുടെ മുറ്റ് തെറിച്ചുപോയി. ഇങ്ങനെയൊക്കെ വികലവുമായിട്ടുള്ള കാര്യങ്ങൾ എഴുതി പിടിപ്പിക്കും. അപ്പം ഈ മാധ്യമങ്ങൾ, ഇത് പത്രങ്ങൾ എല്ലാം വളരെ മോശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ഇതിനെയൊക്കെ കാണുന്നത്. ഒരു സംസ്കാരം ഉണ്ടാകണമെങ്കിൽ സിനിമയ്ക്കോ ഈ മിമിക്രിക്കോ മാത്രം സാധ്യമല്ല. കലയ്ക്കും സംസ്കാരത്തിന്, അല്ലെ കലയ്ക്കും സാഹിത്യത്തിനും കവിതയ്ക്കും ഒക്കെ ഭയങ്കരമായിട്ടുള്ള സ്ഥാനമുണ്ട്. ചിത്രകലയ്ക്കും, വിശേഷിച്ച് ചിത്രകലയ്ക്ക് ഭയങ്കരമായ സ്ഥാനം. അങ്ങനെ പൂർണ്ണമായിട്ടുള്ള ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയത്തുള്ളൂ, അടുത്ത തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കാൻ. അപ്പൊ ആ രീതിയിൽ ഒരു ചിത്രകാരനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിലേക്ക് അഭിമുഖീകരിച്ച് ഞാൻ കഴിഞ്ഞ 59 വർഷം കൊണ്ട് നിരന്തരമായിട്ട് ചിത്രം വരയ്ക്കുന്ന ഒരാളാണ്.
ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെയാണ് ഞാൻ കടന്നുപോയത്. പക്ഷെ എന്നാലും എനിക്ക് വരയ്ക്കാതിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ വരയ്ക്കുന്നു. വരച്ച് മരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു സന്തോഷം. ഞാൻ വരയ്ക്കാതിരുന്നാൽ ദുർബലനാകുകയും, ഞാൻ ദുർബലനാണ്, കണ്ടുകഴിഞ്ഞാൽ അറിയാമല്ലോ. പക്ഷേ ഞാൻ വരയ്ക്കാതിരുന്നാൽ ഞാൻ ദുർബലനാണെന്ന് എനിക്ക് തോന്നുകയും, ഞാൻ വരച്ചുകൊണ്ടിരുന്നാൽ ഞാൻ ശക്തിമാനാണെന്ന് എനിക്ക് തോന്നുകയും ചെയ്യുന്ന ഒരവസ്ഥ. അതുകൊണ്ട് ഒരിക്കലും ദുർബലമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എപ്പോഴും ശക്തിമാനായിട്ട് തന്നെ എനിക്ക് ജീവിക്കണമെന്നുള്ള രീതിയിൽ ഒരു 3-4 മണിക്കൂർ ഡെയിലി ഞാൻ ചിത്രം വരയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ് എനിക്ക് വരയ്ക്കാതിരിക്കാൻ കഴിയുന്നില്ല? അതുപോലെ തന്നെയാണ് ആദർശന് വരയ്ക്കാതിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ആദർശം വരയ്ക്കുന്നു. അത് വളരെ ഗംഭീരമായി നല്ല രീതിയിൽ ഇടക്കാലത്ത് ഒരു പ്രൊഫഷണൽ ഒരു അമച്വർ ആർട്ടിസ്റ്റ് ഇത്ര ഗംഭീരമായിട്ട് ഒരു എക്സിബിഷൻ നടത്തിയ അനുഭവം അല്ലെങ്കിൽ എൻ്റെ കാഴ്ചയിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും ഞാൻ ആദർശത്തിനെക്കാളും അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.